ഹലോ കിച്ചു കിച്ചുവിനെ തെളുക്കുന്നു ഗൈസ്. ആദിവാസിയായ കിച്ചു നാട്ടിൽ. ഞങ്ങള് തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ദിവസം 40 വണ്ടികളാണ് രാവിലെ കയറ്റിവിടുള്ളൂ. ഉച്ച കഴിഞ്ഞിട്ട് എത്ര വണ്ടി? 20 വണ്ടി. രാവിലെ 40 വണ്ടി, ഉച്ചക്ക് 20 വണ്ടിയാണ് കയറ്റിവിടുള്ളൂ. 60 വണ്ടി. വലിയ ആൾക്കാർക്ക് 150 രൂപയും 65 രൂപ. അപ്പൊ ഇവിടെ നമ്മുടെ ചെറിയ ആള് സച്ചു കിച്ചു എള്ള്, ബാക്കിയൊക്കെ വലിയ ആൾക്കാരായിട്ടാണ് ഞങ്ങൾ പരിഗണിക്കുന്നത്. അപ്പൊ ഇവിടെ കാട്ടുതേനെ കിട്ടും കേട്ടോ, കാട്ടുതേൻ. ഇങ്ങനത്തെ ജീപ്പിൽ മാത്രമേ ഇവിടെ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ ജീപ്പിന് ടിക്കറ്റ് എടുക്കാനായിട്ട് ഹരീഷ് ഏട്ടൻ ഇരിപ്പുണ്ട്. യുവർ ഡാഡി, യുവർ ഡാഡി ആൾസോ, ഡാഡി ഓൾസോ. അനുവാദം വാങ്ങിയതിന് ശേഷം വന്യജീവി സംഘം ഇവിടെ എന്റെ അച്ഛൻ ടിക്കറ്റ് കൗണ്ടറിന്റെ അടുത്ത് എത്താറായി. ഇവിടെ ടിക്കറ്റ് റേറ്റ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. 150 രൂപയാണ് ഒരാൾക്ക്. പിള്ളേർക്ക് 12 വയസ്സിന് താഴെയുള്ളവർക്ക് 65 രൂപ മതി. പിന്നെ 700 രൂപ നമ്മൾ ജീപ്പിൻ്റെ കാശ് എക്സ്ട്രാ ആണത്. ഇവിടെ കുറേ നിർദ്ദേശങ്ങളൊക്കെ ഇത് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ വണ്ടിയിലേക്ക് കയറി. നല്ല ഗട്ടർ റോഡാണ്. ഞങ്ങളിവിടെ ആനയും പുലിയെയും കടുവയൊക്കെ കാണാമെന്നൊക്കെ പറഞ്ഞാണ് പോകുന്നത്. ദൈവത്തിനറിയാം, എന്തെങ്കിലും കണ്ടാൽ രക്ഷപ്പെട്ടു. ഇതിന് മുമ്പ് ഞങ്ങൾ കാട്ടുപോത്ത് ആനയെ കണ്ടിട്ടുണ്ട് കേട്ടോ. കുണ്ടും കുഴിയായിട്ട് കിടക്കുന്ന ജീപ്പ് പോകുന്ന വഴി എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഏതായാലും മയിലിനെ നമുക്ക് കാണാൻ പറ്റി. എന്തൊക്കെ കാണാന്ന് നമുക്കറിയില്ല. രണ്ട് മയിലിനെ ഏതായാലും നമ്മൾ കണ്ടു. ആ അതെ, ഇത് മറ്റേ ഇതൊരു മ്ലാവ് വട്ടഞ്ചാടനുണ്ട് കണ്ടോ. മ്ലാവ് വട്ടഞ്ചാടി അപ്പുറത്തെ സൈഡിൽ പോയി നിൽപ്പുണ്ട്. നമുക്ക് ഫോട്ടോ എടുക്കാം, അല്ലെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. സിംഹവാലിനെ കാണും. ആ ഹനുമാൻ കുരങ്ങാണ്.
വനത്തിൽ ഒരു ക്ഷേത്രമുണ്ട്, അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അവിടെ ഈ ദിവസങ്ങളിൽ ഇവിടെ തന്നെ ലോക്കലായിട്ടുള്ള ആൾക്കാർ വന്ന് പൂജ ചെയ്യും. അതിനവർക്ക് പ്രത്യേക പെർമിഷനൊക്കെ കൊടുക്കുന്നുണ്ട്. ആ കാണുന്ന ആൾക്കാർ അങ്ങനെ വന്നവരാണ്. കണ്ടില്ലേ, അവിടെ ഒരു ചെറിയൊരു ആൾത്തറ പോലെ എന്തോ ഉണ്ട്, അവിടെയാണ് ഈ പ്രതിഷ്ഠയുള്ളത്. ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ റോഡിലേക്ക് തിരിച്ചെത്താറായി. അപ്പോൾ ഇവിടെ ഒരു മാനെ കാണുന്നുണ്ട്, കണ്ടോ. പിന്നെ ആനയെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.